ഹായ് ഫ്രണ്ട്സ്, കുറച്ച് തിരക്കുകളൊക്കെ കാരണം നമ്മുടെ പുതിയ റോഡിൻ്റെ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. മാത്രമല്ല കൂടുതലായിട്ട് ഒരിടങ്ങളിലും പുതിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പലയിടങ്ങളിലും ബിൽഡിങ്ങുകളെല്ലാം പൊളിച്ചു തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ പുതിയ അപ്ഡേഷനുകളും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ഉടൻ തന്നെ നമ്മളെ ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മുതലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ 2 റീച്ചുകളിലായിട്ട് വർക്ക് നടക്കുന്ന പുതിയ ദേശീയപാതയുടെ സൈറ്റ് ഓഫീസാണ്. മലപ്പുറം ജില്ലയിൽ 4 സൈറ്റ് ഓഫീസുകളാണ് വരുന്നത്. അതിൽ പ്രധാനപ്പെട്ട സൈറ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് ഇവിടെ വെന്നിയൂരിലാണ്. അപ്പോൾ ഞാനിതുവഴി പാസ് ചെയ്തപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്ത് നിങ്ങളെല്ലാവരെയും കാണിക്കുക എന്ന് കരുതിയതാണ് ഈ സൈറ്റ് ഓഫീസിൻ്റെ. ഇതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ അടങ്ങിയൊരു വീഡിയോ അടുത്ത ദിവസം തന്നെ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. വെന്നിയൂരിലെ പെട്രോൾ പമ്പിന് തൊട്ടടുത്തായിട്ടാണ് ഈ 6 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന സൈറ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഇതുവരെ ഇവിടെ കോൺക്രീറ്റിന് ആവശ്യമായ 4000-ലധികം ലോഡ് മെറ്റലുകളാണ് വന്നിട്ടുള്ളത്. പ്രാരംഭഘട്ടത്തിനാവശ്യമായ ജനറേറ്ററുകളും മറ്റു ചെറിയ ചെറിയ ഉപകരണങ്ങളും ഇതിനോടകം ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ക്രെയിനുകളും JCBകളും ഇതിനോടകം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് സൈറ്റ് ഓഫീസ് നിങ്ങളൊന്ന് കാണിക്കുന്നതിന് വേണ്ടി വളരെ ചെറിയൊരു വീഡിയോ ചെയ്തു എന്ന് മാത്രം. ഈ സൈറ്റിൻ്റെ കൂടുതൽ വിവരങ്ങളും വീഡിയോസും അതുപോലെ തന്നെ മറ്റു വിവരങ്ങളും അടങ്ങിയ വീഡിയോ അടുത്ത ദിവസം തന്നെ നമ്മളെ ചാനൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലൂടെ വരുന്ന എല്ലാ പുതിയ അപ്ഡേഷനുകളും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടുതലായിട്ട് മറ്റെന്തെങ്കിലും വിവരങ്ങൾ അറിയേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യുക.